അങ്ങനെ ഫൈനലി എക്സാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ പോയത് ഹോസ്റ്റലിലേക്ക് തന്നെയാണ്. വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ച്, പക്ഷെ വീട്ടിൽ പോയില്ല. കാരണം എൻ്റെ എല്ലാ സാധനങ്ങളും ഹോസ്റ്റലിലായിരുന്നു. പിന്നെ എൻ്റെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുന്നവർക്ക്, ദേ ഇങ്ങനല്ല, എന്നാലും ചെറുതായിട്ട് ഇതുപോലെയായിരുന്നു എക്സാം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു അവസ്ഥ. എക്സാമിന് ഞാൻ കോൺഫിഡൻ്റ് ഒന്നും ഇരുന്നില്ല, പക്ഷെ എന്നാലും നമുക്കൊരു ഇതുണ്ടാവില്ലേ ഇത്ര മാർക്ക് മേടിക്കാൻ പറ്റും എന്നുള്ളത്. അങ്ങനെ എക്സാം ഹാളിലെത്തി പേപ്പർ കൈ കിട്ടിയിട്ട് ഞാൻ ആദ്യം നോക്കുന്നത് ഫിസിക്സ് ആയിരുന്നു. അതെന്തിനാ ഞാൻ ഫിസിക്സ് നോക്കിയത് എന്നൊക്കെ അറിയില്ല. സാധാരണ ബയോളജിയാണ് നോക്കല്, പക്ഷെ അപ്പം ഞാൻ ഫിസിക്സ് നോക്കാൻ പോയി. അത് കണ്ടപ്പോൾ ഐ വാസ് ലൈക്ക് തീർന്ന് അതുകൊണ്ട് ഞാൻ ബാക്കി ഫിസിക്സ് ഒന്നും നോക്കാൻ പോയില്ല. ഞാൻ അപ്പം തന്നെ ബയോളജിക്ക് ചാടി. ഇത് കേട്ടപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ എങ്ങനെയായിരുന്നു എൻ്റെ നീറ്റിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത്. പിന്നെ ഞാൻ എഴുതിയ പരീക്ഷയിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും നീറ്റായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഞാൻ നീറ്റ് എഴുതണ തലേ ദിവസം വരെ ഞാനിങ്ങനെ ആലോചിച്ച് ഒരു ഇയറും കൂടി റിപ്പീറ്റ് ചെയ്താലോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നീറ്റ് എഴുതി കഴിഞ്ഞപ്പോൾ ഇനി ആ വഴിക്കേ ഞാൻ പോകില്ല എന്നായി. സോ അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പോയിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നീറ്റിട്ട് പാക്ക് ചെയ്യാണ്ട്, അതായത് വീട്ടിൽ പോകേണ്ട എക്സാമിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ PGയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എക്സാം കഴിഞ്ഞ് ഇനി നേരെ വീട്ടിൽ പോകണം. പിറ്റേ ദിവസം രാവിലെ എന്തായാലും ഒരു 10-11 മണിക്ക് നീക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു 8 മണിയാകുമ്പോഴത്തേന് ഞാൻ നീറ്റ്. മേ ബി കുറച്ച് ദിവസങ്ങളായിട്ട് നേരത്തെ നീക്കുന്നത് കൊണ്ടായിരിക്കാം അല്ലേ. ഫസ്റ്റ് തന്നെ ടേബിൾ വൃത്തിയാക്കി. പക്ഷേ ടേബിൾ വൃത്തിയാക്കിയപ്പോൾ അതിൽ മുക്കാൽ സാധനങ്ങൾ ബെഡുമ്മലിട്ട്. അങ്ങനെ ബെഡ് കൊള്ളായി. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഏതെങ്കിലും ഒരു സ്ഥലം വൃത്തിയാക്കുമ്പോൾ മറ്റേ സ്ഥലം കൊള്ളാവും. അങ്ങനെ ടേബിളും ബെഡൊക്കെ സെറ്റപ്പ് ആക്കിയതിന് ശേഷം ഞാൻ വിചാരിച്ചു ബുക്കൊക്കെ ഒന്നങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന്. ബുക്കൊക്കെ എടുത്ത് വെക്കുമ്പോൾ സങ്കടവും വിഷമവും അത് രണ്ടൊന്നല്ലേ, എന്നാലും ദേഷ്യവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ട് ഒരുമിച്ചാണ്ട് വരുന്നുണ്ട്. എന്താ അറിയില്ല. എന്നാലും അതൊക്കെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ എനിക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പോൾ ഞാൻ അപ്പം തന്നെ കണ്ട് ബാഗിക്കാക്കി. എന്നിട്ട് ഞാൻ ടേബിളിന്മേൽ ലാപ്പും പിന്നെ വേഫേഴ്സ് അല്ലേ അതിൻ്റെ ഒരു പാക്കറ്റ് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും വെച്ച് ബുക്കും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ സെറ്റാക്കി. ഇപ്പോൾ വിളിക്കാൻ വരുമ്പോൾ അതെടുത്തിട്ട് ഓടിയാൽ പോരെ, ഇനിയിപ്പോൾ എക്സ്ട്രാ പാക്കിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നാലും കുറച്ച് സാധനങ്ങളുണ്ട്, ഈ ബെഡ്ഷീറ്റ് പിന്നെ ടേബിളുമുള്ള കുറച്ച് സാധനങ്ങൾക്ക് എടുത്ത് വയ്ക്കാനേ ഉണ്ടാവുള്ളൂ. എന്നാലും ബാക്കി മെയിൻ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. അങ്ങനെ ക്ലീനിങ്ങും പാക്കിങ്ങും ആ വക പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ലഞ്ചിന് ടൈമായി. അപ്പോൾ ലഞ്ച് കഴിക്കാൻ പോയി. അങ്ങനെ ഫുഡ് എടുക്കാൻ വേണ്ടി റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ നേരെ പോയത് ഫുഡ് എടുക്കാനില്ല. ഞാൻ നേരെ ടെറസിൻ്റെ ആ ഒരു ഏരിയയിൽ അവിടേക്ക് പോയി. എന്തിനാണെന്നൊക്കെ അറിയില്ല, വെറുതെ പോയതാണ്. അപ്പോൾ വന്ദന ചേച്ചി കാര്യമായിട്ട് ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വെച്ചപ്പോൾ ഇല്ല പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 2 പേരും കൂടി ഫുഡ് എടുക്കാൻ പോയി. അപ്പോൾ ഞാൻ നേരെ അടിയിലേക്ക് പോയി ഫുഡൊക്കെ എടുത്ത് വന്ന് അവിടെ പോയിരുന്നു. അന്നത്തെ ഫുഡ് എന്തായിരുന്നു എനിക്ക് കറൻ്റ്ലി എനിക്കിപ്പോൾ ഓർമ്മയില്ല. പക്ഷേ എൻ്റെ ഒരു പ്ലേറ്റ് കണ്ടിട്ട് ചെറുപ്പയറുണ്ട്, എഗ്ഗ് ഉണ്ട്, പപ്പടവും അച്ചാറും എന്നും ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ കുറേ ഇങ്ങനെ ഓരോന്നിങ്ങനെ സംസാരിച്ച് ഭക്ഷണം കഴിച്ച്. അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ എന്തൊക്കെയോ സംസാരിച്ച് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ റൂമിലേക്ക് വന്നു. കാരണം എൻ്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ചേച്ചിക്ക് എക്സാം ഉണ്ട്, അപ്പോൾ ആൾക്ക് പഠിക്കണം. അപ്പം ഞാൻ നേരെ റൂമിലേക്ക് വന്നിട്ട് ഞാൻ കുറേ ദിവസമായി MSI വീഡിയോസ് കണ്ടിട്ട്, അപ്പോൾ ഞാൻ അതിൽ ഏതെങ്കിലും ഒന്നിരുന്ന് കാണാൻ വിചാരിച്ചു. കൂടെ ഞാൻ ഈ കുറച്ച് മുന്നേ മേടിച്ച വേഫേഴ്സാണത്, അതും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ എന്താണെന്ന് അറിയില്ല, ഇത് ഭയങ്കര മധുരമായിട്ട് തോന്നി. അതുകൊണ്ട് എനിക്ക് അധികം കഴിക്കാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മത്തായി. അപ്പോൾ ഞാൻ മാറ്റി വെച്ചു. ടു ബി ഹോണസ്റ്റ്, ഞാൻ MSA വീഡിയോ കാണുന്നുണ്ടെങ്കിലും എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വീഡിയോ കണ്ട് തീർക്കും വേണം, എന്നാലും ഉറങ്ങും വേണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വീഡിയോ കണ്ട് തീർത്ത് ഞാൻ വേഗം പോയിട്ട് കിടന്നുറങ്ങി. അങ്ങനെ ഉറക്കമൊക്കെ പാസ്സാക്കി കഴിഞ്ഞതിന് ശേഷം ഞാനും എൻ്റെ ഹോസ്റ്റൽ മേറ്റ് ആയിട്ടുള്ള വേറൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയും കൂടിയിട്ടോ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ അവിടെ അടുത്തുണ്ടായിരുന്ന അത്യാവശ്യത്തിന് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കഫേയിലേക്കാണ് പോയത്. എന്തായാലും അങ്ങനെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ എന്ത് ചെയ്യണത്, ഫുഡ് ഓർഡർ ചെയ്യണത്. ഫുഡ് ഓർഡർ ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ അവിടെ ഇവിടെ ഒക്കെ പോവുകയാണ്. കാരണം എല്ലാ സ്പോട്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കാണുക, ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ ചെരുപ്പ് നോക്കണത്. ആകെ മൊത്തം ചളി പിടിച്ചിട്ട്. ക്രോക്സുമ്പോൾ മാത്രമല്ലേ, പാൻറ്റുമ്പിലും ചെറുതായിട്ട് ചെളി ആയിട്ടുണ്ടായിരുന്നു. അത് പാൻറ്റിൻ്റെ അടിയിലല്ലേ, കുറച്ച് മേലൊക്കെ ആയിട്ട്. എന്തോ ഭാഗ്യത്തിന് അവിടെ കുറച്ച് ടിഷ്യൂ ഇരിക്കണമായിരുന്നു. അപ്പോൾ അതിട്ട് ഞാൻ വേഗം അതൊന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അവിടെ ഇരിക്കുന്ന മെനു കാർഡായിട്ട് വീണ്ടും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. എന്താ അറിയില്ല, എനിക്ക് ആ മൊത്തത്തിലൊരു
ആംബിയൻസൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞാൻ പോകുമ്പോൾ ശരിക്കും ഞാൻ ഇതുവരെ പോയ കഫേയിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയോണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ പോയത്. പോകുമ്പോൾ ഞാൻ മെയിനായിട്ട് കഫേയുടെ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ ആയിരിക്കും എൻ്റെ ഫോണിൽ ഉണ്ടാവുക എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്താ അറിയില്ല, എൻ്റെ കൂടെ വന്ന ചേച്ചിയില്ല, നവ്യ ചേച്ചി എന്നാണ് ആളുടെ പേര്. ആളെനിക്ക് ഇഷ്ടം പോലെ ഫോട്ടോസ് എടുത്തത്, ഇഷ്ടം പോലെ മീൻസ് കുറേ ഫോട്ടോസ് എടുത്തു. ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ ഫോട്ടോസ് ഭംഗിയുണ്ടെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല പറഞ്ഞു. പക്ഷെ ഞാൻ അത്ര ആദ്യമായിട്ട് പറയണത്. അതോടെ തന്നെ ആൾക്ക് കുറേ ഫോട്ടോസ് എടുത്തെന്ന്. അപ്പോൾ തോന്നി എന്തായാലും അങ്ങനെ പറഞ്ഞത് നന്നായിരുന്നു. കാരണം എന്ത് രസമുള്ള ഫോട്ടോസാണെന്ന് അറിയാൻ എനിക്ക് കിട്ടിയത്. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനുള്ള അത്യാവശ്യത്തിലധികം ഫോട്ടോസ് എനിക്ക് ആളെടുത്തുന്നുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ അവിടെ നിൽക്കട്ടെ, വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോയ കഫേയിൽ നിന്ന് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങളവിടെ പോയ ദിവസം സ്റ്റാഫ് കുറവായിരുന്നു, പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടൈം എടുക്കും പറഞ്ഞു ഫുഡ്. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അവരത് വന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ച് വേറെ കഫേയിൽ പോയി ഫുഡ് കഴിക്കാൻ. പക്ഷെ ഞങ്ങൾക്കാണെങ്കിലോ നല്ല കഫേ അടുത്തുള്ളത് വേറെ അറിയില്ല. അങ്ങനെ ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചപ്പോൾ ഒരു കഫേ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ അവിടേക്ക് വിട്ട്. ഒരു ഹോപ്പും ഉണ്ടായിരുന്നില്ല അങ്ങോട്ട് പോകുമ്പോൾ, കാരണം റീൽസിൽ എവിടെ ഞാൻ ഈ കഫേനെ കുറിച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഇതൊരു ക്വൈറ്റ് ഫേമസ് ആയിട്ടുള്ള ഒരു കഫേയാണ്. ഇവിടെ പോയപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫോട്ടോസും വീഡിയോസിനൊന്നും ഞങ്ങൾ നിൽക്കാൻ നിന്നില്ല, ഫസ്റ്റ് തന്നെ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വരാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കട്ട്ലേറ്റും ലൈം ടീയും ഓർഡർ ചെയ്തു. ഞാൻ എൻ്റെ അറിവിൽ ലൈം ടീയുടെ വലിയ ഫാനല്ല, പിന്നെ അത് കുടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഓർമ്മ എനിക്കില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ലൈം ടീ കണ്ടപ്പോൾ ഒരു ചെറുതായിട്ടൊരു പുതുമൊക്കെ തോന്നിയിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട്? ഈ കഫേയിൽ ഞങ്ങൾ ഒരു ഹോപ്പില്ലാണ്ട് പോയതാണെങ്കിലും ബെസ്റ്റ് ഫുഡായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഞങ്ങൾ കുറച്ച് കൺഫ്യൂഷനോട് കൂടിയിട്ടാണ് ഓർഡർ ചെയ്തത്. അത് പിന്നെ അങ്ങനെയാണല്ലോ, എവിടേക്കെങ്കിലും പോകുമ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷേ ആ കൺഫ്യൂഷൻ കുറച്ച് സിമ്പിളായിരുന്നു ചേച്ചിനായിട്ട് പോയപ്പോൾ. കാരണം ചേച്ചി വെജിറ്റേറിയൻ ആയിരുന്നു. പക്ഷെ അവിടുത്തെ മെനുവിൽ വെജ് അവൈലബിൾ ആയിരുന്നു, നോൺ വെജ് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ലോഡഡ് ഫ്രൈസ് വെജ് ഓർഡർ ചെയ്തു. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ലോഡഡ് ഫ്രൈസ് വെജ് കഴിക്കണത്. പക്ഷെ സത്യം പറയല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ മിക്കവാറും എപ്പോഴേലൊക്കെ ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ ചാൻസ് കിട്ടുമ്പോൾ ഞാൻ വെജ് ആയിരിക്കും ഓർഡർ ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഈ ഒരു പെന്നെ പാസ്തയാണ് ഓർഡർ ചെയ്തത്. ഞാൻ ആദ്യം ഇതിനെ പെന്നെ പാസ്ത എന്നാണ് ഫസ്റ്റ് ടൈം മെനു ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എനിക്ക് അറിയില്ല. പിന്നെ ഒരു സലാഡും ഓർഡർ ചെയ്തിരുന്നു. പക്ഷേ കോമഡി എന്താ വെച്ചാൽ ഈ സലാഡ് നോൺ വെജ് ആയിരുന്നു. അപ്പം ഞങ്ങൾ ആളോട് പറഞ്ഞ് വെജാണ് ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആളെ കൊണ്ട് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ വെജ് പാർസൽ മേടിച്ച് ഇതവിടെ തിരിച്ചു കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബസ് കയറിയിട്ട് റിട്ടേൺ ഹോസ്റ്റലിലേക്ക് പോയി. കഫേ കുറച്ചുള്ളിലേക്കായതുകൊണ്ട് അവിടെ ബസ് കുറവാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഞങ്ങൾ ഓട്ടോയിലാണ് അന്ന് അങ്ങോട്ട് പോയത്. അങ്ങനെ ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ ശക്തൻ സ്റ്റാൻഡിലേക്ക് വന്നു. ശക്തനിൽ നിന്ന് ഡയറക്റ്റ് തൃപ്രയാർ ബസ് കയറിയിട്ട് ഞങ്ങൾ സ്റ്റോപ്പിൽ ഇറങ്ങി ഹോസ്റ്റലിലെത്തി. ഞങ്ങൾ കഫേയിലുള്ള ടൈമിലാണ് ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞ് വിളിക്കാൻ വരുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ കഫേയിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഹോസ്റ്റലിലെത്തി നേരെ പാക്കിങ്ങിന് കിടന്ന്. പാക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് പാക്ക് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം ഫുള്ള് ചെയ്തത് 2 ചേച്ചിമാരുമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എളുപ്പമായി. ഇവിടെ 2-3 ഇൻസ്റ്റന്മാരുടെ കവറൊക്കെ കാണാൻ പറ്റും. കാരണം എന്താ, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യും. ചെറിയ സാധനം എനിക്ക് ഓർഡർ ചെയ്യാം, പക്ഷെ എന്താ ഈ വലിയ കവറിലായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ പോകുമ്പോൾ ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ 2-3 കവറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിലേക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് ഡേയ്സിലാണ് ഞാൻ അവരായിട്ട് കമ്പനിയായി വരുന്നുണ്ടായിരുന്നത്. അപ്പത്തിന് ഞാൻ പോവുകയല്ലേ, വിഷമമുണ്ടായിട്ട് എൻ്റെ കാര്യമൊക്കെ എന്തായാലും അവിടെ നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ വരുമ്പോൾ കൂടുന്ന എല്ലാ സാധനങ്ങളും തിരിച്ചു പോകുമ്പോൾ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തി എല്ലാ കോർണറും ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. സോ ഇതായിരുന്നു എൻ്റെ ആ ഹോസ്റ്റലിലത്തെ ലാസ്റ്റ് ഡേ മെമ്മറീസ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. സോ ദാറ്റ്സ് ഇറ്റ്. താങ്ക് യു.